തോന്നി അത് എന്ത് ചെയ്തിട്ടില്ല, വ്യക്തമായി നമ്മൾ സമ്മതിച്ചിട്ടില്ല. പിന്നെ പരോക്ഷാക്കി. പരോക്ഷമായെങ്കിലും അംഗീകരിച്ച ഇമാം നവവി ഇല്ലാത്ത സ്വർഗം അത് നരകമാണ്, നിങ്ങൾ അതിൽ തന്നെ പിടിച്ചോ എന്ന് പറഞ്ഞ് മുജാഹിദികളെ പരിഹസിക്കാനും നമ്മൾ തന്നെ അവസരമുണ്ടാക്കിയതുപോലെയായി കാര്യങ്ങൾ. ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് പറയാം, ഇടമുട്ടൻ സംവാദത്തിന് സാക്ഷികളായ എത്ര ആളുകൾ ഉണ്ടാവും എന്റെ മുമ്പിൽ? സംവാദം കഴിഞ്ഞിട്ട് സുന്നികളൊക്കെ കരഞ്ഞുകൊണ്ടാ പോയത്? ആണോ? സംവാദം കഴിഞ്ഞിട്ട് സുന്നികൾ കരയാ ചെയ്തത്? നിങ്ങൾ കണ്ട സംവാദങ്ങളുടെ CD നോക്കൂ. മണ്ണാർക്കാട് സംവാദം CD ഇറങ്ങിയത് മുതൽ സുന്നികൾ കരഞ്ഞാ പോയത്? പ്രകടനം നടത്തി, ഇടമുട്ടത്ത് പ്രകടനം നടത്തി, ഹൊസങ്കടിയിൽ പേരോടിനെ പൊന്നാടാണിയിച്ചു. ഇത് ഹനീഫും അനസും മാത്രം പോയി നടത്തിയൊന്നല്ലോ അതൊന്നും. ഇത് വായിച്ചാൽ എന്താ, ബാക്കിയുള്ള സംവാദങ്ങളിലൊക്കെ സുന്നികൾ ഭയങ്കര പ്രയാസമായിരുന്നു, അവിടെയൊക്കെ ജാഥ നടത്തിയിട്ടാ പോയത്. മൂവാറ്റുപുഴ ജാഥ നടത്താൻ പോലും മൗലവിമാർക്ക് ധൈര്യം വന്നിട്ടില്ല. എന്തിനാണ് ഈ ആക്ഷേപം ഉന്നയിച്ചത്? ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്കാണ് എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പൊ സക്കരിയ സലാഹിയുടെ വാദം എന്താ? ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്കല്ല. യാ ഇബാദല്ലാഹ് അയ്നൂനി എന്ന് വിളിച്ചാൽ അത് ലോക മുസ്ലിങ്ങൾ ബഹുമാനിക്കുന്ന ഇമാമിങ്ങളിൽ ശിർക്കാരോപിക്കാൻ മടിക്കാത്ത മുജാഹിദികൾ സുന്നികളിൽ ശിർക്കാരോപിക്കുന്നത് മുഖവിലക്കെടുക്കേണ്ടതില്ല എന്ന തെറ്റായ സന്ദേശം സാധാരണ സുന്നി പ്രവർത്തകർക്ക് നൽകുന്ന വിധത്തിലാണ് യാ ഇബാദല്ലാഹ് കൈകാര്യം ചെയ്തത് എന്നാണ് എനിക്ക് സംവാദ CD കണ്ടപ്പോൾ തോന്നിയത്. ബാക്കിയുള്ള സ്ഥലത്തോ, ബാക്കിയുള്ള പ്രസംഗങ്ങളിലോ ഇതുവരെ സുന്നികൾ പറഞ്ഞിട്ടില്ലേ നമ്മൾ ഇമാമിങ്ങളൊക്കെ വരും മുശ്രിക്കാക്കാണ്? അനസ് മൗലവി ഇൻഷാ അല്ലാഹ് അത് നിങ്ങളെ കേൾപ്പിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. യാ ഇബാദല്ലാഹ് അയ്നൂനി എന്ന് വിളിച്ചാൽ അത് ശിർക്കാണെന്ന് തന്നെ ഉറപ്പിച്ചു പറയണം എന്ന പുതിയ തീരുമാനത്തിന്റെ പേരിൽ, ഇത് പുതിയ തീരുമാനമാണെന്നാണ് സക്കരിയ സലാഹി മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാ ഇതിപ്പോ ഒരു പുതിയ ചർച്ചയായത്? ചില CD-കളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, 2011 മുമ്പ് 2012 ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് ചില CD. ആ CD-കൾ ഒക്കെ ഇപ്പോ അത് 2012 വിഷയം. കാരണം എന്താ? മണ്ണാർക്കാട് സംവാദത്തിലും അതിനുശേഷമൊക്കെ ഇത് പലരും എഴുതിപ്പോയി. പക്ഷെ ഇപ്പൊ അവസ്ഥ മാറി. എന്തായി? ആ ഹദീസിനെ നമ്മൾ നോക്കണ്ട, തഅവ്വുനുൽ ബിർരി വത്തഖ്വ എന്ന ആയത്ത് തെളിവാണ്. അത് 2011 ഓതിയിട്ടില്ല, 2010 ഓതിയിട്ടില്ല, 2009 ഓതിയിട്ടില്ല, 2008 ഓതിയിട്ടില്ല, 2007 ഓതിയിട്ടില്ല, 2012 അത് ഓതി. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്, അതുകൊണ്ട് പഠിപ്പിക്കേണ്ടി വരുന്നത്. തേടാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന ആളുകളെ, തേടിയാൽ ശിർക്കൽ എന്ന് പറയുന്ന ആളുകളെ, ഒരു തെളിവുമില്ലാതെ വസീലത്തിനുള്ള ശിർക്കാണ് എന്ന് പറയുന്ന ആളുകളെ 2010 2011 തുടക്കത്തിലും കണ്ടിട്ടില്ല.